ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കിഡിലൻ ഹെയർ പാക്കും കൊണ്ടാണ് കേട്ടോ. 1 രൂപ പോലും ചിലവില്ലാതെ വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ മുടിയുടെ ഒരുവിധം എല്ലാത്തരം പ്രശ്നങ്ങളെയും ഈ ഒരു പാക്കിൻ്റെ റെഗുലറായിട്ടുള്ള ഉപയോഗം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുമേ. പിന്നെ ആണെങ്കിൽ ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാനായിട്ടും സാധിക്കുമേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുപോലെ തന്നെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് ആദ്യം വേണ്ടത് ഈ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഉലുവയാണ്, രണ്ടാമത്തേത് കരിഞ്ചീരകമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണം എത്രത്തോളം ആണെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയാം. എങ്കിലും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാത്ത നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം കേട്ടോ. നമ്മുടെ ഉലുവയായാലും കരിഞ്ചീരകമായാലും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും തടയാനും മുടി സമൃദ്ധിയായി വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു കണ്ടീഷണറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അകാല നര തടയാൻ വേണ്ടിയിട്ടും മുടിയുടെ ഉള്ളു കുറയുന്നത് അതുപോലെ തന്നെ മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ താരം മാറാൻ വേണ്ടിയിട്ടും തലയോട്ടിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടും പിന്നെ മുടിയുടെ അറ്റം വിളരുന്ന അവസ്ഥ, മുടിയുടെ കട്ടി കുറയുന്ന അവസ്ഥ, ഇവയ്ക്കൊക്കെ നല്ലൊരു പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. അപ്പോൾ നമ്മുടെ ഉലുവയും കരിഞ്ചീരകവും ഓരോ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടെ വേണം, അത് വേറൊന്നുമല്ല നമ്മുടെ സ്വന്തം കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പം ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുളിപ്പിച്ച് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നുണ്ടല്ലോ, ഞാൻ ആ കഞ്ഞിവെള്ളം ആ ഒരു കപ്പിന് നിറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളമാണ് ആവശ്യം അതിനനുസരിച്ച് ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളം അതിലൊഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കഞ്ഞിവെള്ളം മുടിക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുടി ഒഴിച്ചിൽ മാറ്റി മുടി ഉള്ളോടെ വളരാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും മുടിക്ക് ബലവും വളർച്ചയും വർദ്ധിപ്പിക്കാനും പിന്നെ മുടിക്ക് തിളക്കവും മിനുസ്സും ഒക്കെ നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ധാരാളം അമിനോ ആസിഡ് ഈ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ മുടിയുടെ വേരിനെയൊക്കെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഇനോസിറ്റോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈറ്റമിൻ ബി ഉണ്ട്, ഇ ഉണ്ട്, ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ മുടി വളർച്ചയെ നല്ല രീതിയിൽ സഹായിക്കുമേ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളവും ഉലുവയും കരിഞ്ചീരകവും ഒരു ദിവസം അങ്ങനെ തന്നെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ സോഫ്റ്റായിട്ട് അരച്ചെടുക്കണേ. ഇത് ഈ കാണുന്ന പരുവത്തിന് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാവേ. പിന്നുണ്ടല്ലോ, അരച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്താൽ മതിയേ. പിന്നെ ഈ ഒരു പാക്കിൻ്റെ തിക്നെസ് എത്രത്തോളം നിങ്ങൾക്ക് വേണോ അതിനനുസരിച്ച് വേണം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നുണ്ടല്ലോ, നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് അധികമായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് മിച്ചം വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി എടുത്തിട്ട് ഒരു എയർടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. അങ്ങനെ ഒരാഴ്ച വരെ മാക്സിമം വയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2-3 തവണ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. ഇനി ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലയോട്ടിയിലും തലമുടിയിലും ആയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലില്ലേ, അത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് ഒരു 5-10 മിനിറ്റ് നമ്മുടെ ഫിംഗർ ടിപ്പുകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം വേണം ഈ ഒരു പാക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഈ പാക്ക് നമ്മൾ തലമുടിയിലും അതുപോലെ തലയോട്ടിയിലും മുഴുവനായിട്ടും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 1/2 അവർ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ വാഷ് ചെയ്യുന്ന പോലെ തന്നെ വാഷ് ചെയ്ത് കളയാമേ. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് തണുപ്പുള്ളതുകൊണ്ട് തന്നെ തണുപ്പ് അധികം പറ്റാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതായത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ തണുപ്പ് പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് മാത്രം തലയിൽ വെച്ചാൽ മതി. അതിനുശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ നിങ്ങൾ അടുത്ത പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുമ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് സമയം കൂട്ടിക്കൊണ്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു പാക്കിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എത്ര വളരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന മുടിയാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ.
പിന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ധൈര്യമായിട്ട് ചോദിക്കാവുന്നതാണ്. അതിനൊന്നും ഒട്ടും മടി കാണിക്കണ്ട കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.